नमस्कार या डॉक्टर अपर्ण ना आयुर्वेदिक स्किन केयर सीरीज़ मूा एपिसोडा कूड़ा कमेंट्स स्ट्रेच मार्क्स पलर्कम धारण इत गर्भिणी स्ट्रेच मार्क्स का स्त्री पुरुषन्मर चेरपकारे प्रायर स्ट्रेच मार्क्स बाधिका वाले वाइड स्प्रेड आईटर स्किन प्रॉब्लम आये नमुक इन स्ट्रेच मार्क्स पे मैं आयुर्वेद निर्देश चल मार्गे नमक संसा अब एलोडिलेकूरी स्वागत पेट अदायदे चर शरीर भारम कूड़ो कुयो नमें स्किन रूप स्ट्रेच मार्क्स अथवा स्ट्राइए डिस्टेंस इन गर्भिणी का स्ट्रेच मार्क्स स्ट्राइए ग्राविडोरम नमें स्किनि ऐटों पर पाया एपिडर्मिस ई एपिडर्मिस कटिकूड़िया लेयर डर्मिस ई डर्मिस स्किन नमुक पर नमें रक्तकुल नर्वप ग्रंथि रोमकूपर्मिसल डर्मिसे शक्ति सपोर्टमें प्रोटीन चटकूड़ान ई कोलाजन आवश्यक प्रोड्यूस कहिया स्किन्े आवश्यक सपोर्ट किटा स्किन् वली अवे स्कूल स्ट्रेच मार्क पेट नमें बॉडी वेट मैं समय अब कौमर पेट शरीर वार्चा समय अब गर्भिणी कुशन सिंड्रोम रोगवस्थ चल कोलाजन प्रोडक्शन कुछ चल स्टीरॉइड क्रीम उपयोग स्ट्रेच मार्क्स अब अारणी कूड़ा विशद यानि कड़क अंतरान वाले प्रधानपेटर क्यों ई स्ट्रेच मार्क पूर्ण मेटेड़ा वाले प्रयासपेटर क्यों तुम कंटिन्स आर मुद पन्सम कंटिन्स रेगुला नाम ट्रीटमेंट फॉलो मे अवलू अलग ओट यूस मारा उपयोग इन वाग्दान बोगस मनस अब अगले पोलये वाग्दान कल शुद्ध प्रत्येक आयुर्वेद क्यों मूल कारण परह जीवशैली वरत आयुर्वेद प्राधान्य नल्क अदर ईसी पेट क्यों अगले मजिकल रेमडी आयुर्वेद क्यों प्रतीक्ष अक्यूट स्ट्रेच मार्क अभी पिंकिश रेड निर मार्क इत स्ट्रेच मार्क तुक तारतम्यन एलुपा साधी अदल इंटे लेटर स्टेज स्ट्रेच मार्क वलुद स्किन्े मंगिया निवे कुछ प्रयासपेट पणि आरुमासमें नोर्च श्रद्धे और क्यों नमुक फीलू आरुद पन्सम वे चल इन वन അതുകൊണ്ട് കേട്ടിട്ടില്ല പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ എന്ന് അതുകൊണ്ട് നമുക്ക് സ്ട്രെച്ച് മാർക്സുകൾ വരാതെ നോക്കുകയാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം അതിനു വേണ്ടിയിട്ട് ഇനി എന്തൊക്കെ ചെയ്യണം നമുക്ക് നോക്കാം ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക അതായത് ഉദാഹരണത്തിന് നമ്മുടെ മത്തി ചില സ്ഥലങ്ങളിൽ ചാള എന്ന് പറയും അതുപോലെയുള്ള മത്സ്യങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക അതുപോലെ ചീര ഫ്ലാക്സ് സീഡ് ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് ഫ്ലാക്സ് സീഡ് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ ചെറുചെമ്മരത്താണ് ട്ടോ ഫ്ലാക്സ് സീഡ് അതുപോലെ ഗർഭിണികളാണെങ്കിൽ വാൾനട്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ് പിന്നെ സ്കിൻ മോയിസ്ചറൈസ് ചെയ്യുക സ്കിന്നെ വലിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ചൊറിച്ചിൽ ഇതുകൊണ്ട് മാറാൻ സഹായിക്കും മോയിസ്ചറൈസ് ചെയ്യാൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന വെണ്ണ നെയ്യ് പാൽപാട അതുപോലെ തന്നെ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം ബദാം ഓയിൽ ഉപയോഗിക്കാം അതുപോലെ വീട്ടിൽ കറ്റർവാഴ ഉണ്ടെങ്കിൽ അതിനെ ജെൽ എടുത്ത് അപ്ലൈ ചെയ്യാം അങ്ങനെ സ്കിൻ എപ്പോഴും മോയിസ്ചറൈസ് ആക്കി വെക്കാൻ ശ്രദ്ധിക്കുക ഇനി ആയുർവേദത്തിന്റെ കേസിലാണെങ്കിൽ നിങ്ങൾക്ക് ധന്വന്തരം തൈലം പിണ്ടതൈലം ഒക്കെ ഉപയോഗിക്കാം ഇതൊക്കെ ഒരു ആയുർവേദ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി ഉപയോഗിക്കാം എക്സർസൈസ് ചെയ്യുക എക്സർസൈസ് ചെയ്യുമ്പോൾ രക്തത്തിന്റെ സർക്കുലേഷൻ കൂടും അതുപോലെ ഉടനെ സഡൻ വെയിറ്റ് കൂടുകയോ കുറയുകയോ ചെയ്യില്ല ഒരു ആരോഗ്യകരമായ രീതിയിൽ മാത്രമേ വെയിറ്റ് കുറയുള്ളൂ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കുക പിന്നെ നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് BMI ഒരു 20-നും 25-നും ഇടയിൽ നിലനിർത്താൻ ശ്രമിക്കുക ഇത്രയും നേരം പറഞ്ഞത് സ്ട്രെച്ച് മാർക്സ് പ്രിവെന്റ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി നമുക്ക് സ്ട്രെച്ച് മാർക്സ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം ആവണക്കെണ്ണ വെളിച്ചെണ്ണ ആൽമണ്ട് ഓയിൽ ഇതൊക്കെ നല്ല ഹീലിംഗ് പ്രോപ്പർട്ടി ഉള്ള എണ്ണകളാണ് അപ്പോൾ ഇതുപോലുള്ള എണ്ണകൾ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് സ്ട്രെച്ച് മാർക്ക് ഉള്ള സ്ഥലങ്ങളിൽ അപ്ലൈ ചെയ്തു കൊടുത്താൽ വളരെ നല്ലതാണ് ഈ മാർക്കുകൾ ഹീൽ ആവാൻ വേണ്ടിയിട്ട് അപ്പോൾ ചിലർക്ക് വയറ്റിലായിരിക്കും സ്ട്രെച്ച് മാർക്ക് ഉണ്ടാവുക ചിലർക്ക് ബ്രസ്റ്റിൽ ഉണ്ടാവാം ചിലർക്ക് തൊടയിലായിരിക്കും ചിലർക്ക് കൈയിലായിരിക്കും അപ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് സ്ട്രെച്ച് മാർക്ക് ഉള്ളതെന്ന് വെച്ചാൽ അവിടെ അപ്ലൈ ചെയ്തു കൊടുക്കാൻ ശ്രദ്ധിക്കാം അടുത്തതായിട്ട് പൊട്ടറ്റോ ജ്യൂസും തേനും കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ് പൊട്ടറ്റോ ജ്യൂസിൽ ധാരാളം എൻസൈമുകളും സ്റ്റാർച്ചും അടങ്ങിയിട്ടുണ്ട് ഇത് സ്കിൻ ലൈറ്റനിങ് പ്രൊമോട്ട് ചെയ്യും തേനും അതുപോലെ നല്ല ഹീലിംഗ് പ്രോപ്പർട്ടി ഉള്ള ഒന്നാണ് അപ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്
അടുത്തത് മുട്ടയുടെ വെള്ള വളരെ നല്ലതാണ് ഇത് സ്കിൻ ലൈറ്റനിംഗ് പ്രൊമോട്ട് ചെയ്യും അതുപോലെ നമ്മുടെ സ്കിൻ ഒന്ന് ടൈറ്റൻ ചെയ്യാനും സഹായിക്കും ഇത് ഒരു തിക്ക് ലെയർ ആയിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നിട്ട് ഇത് ഡ്രൈ ആകുമ്പോൾ വാഷ് ചെയ്ത് കളയാവുന്നതാണ് അടുത്തത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റെമഡിയാണ് മുത്തലിൻ്റെ നീരും പാൽപ്പാടയും കൂടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നത് മുത്തൽ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി ചില സ്ഥലങ്ങളിൽ കൊടങ്ങൽ കൊടകൻ എന്നൊക്കെയാണ് പറയുന്നത് അപ്പോൾ ഇതിൻ്റെ നീരും പാൽപ്പാടയും കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ് ഇത് കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാൻ സഹായിക്കും സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടും അതുപോലെ പുതിയതായിട്ടുള്ള സ്ട്രെച്ച് മാർക്കുകൾ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും ഉള്ളത് പെട്ടെന്ന് ഹീൽ ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ മുത്തലിൻ്റെ നീരും പാൽപ്പാടയും കൂടെ അപ്ലൈ ചെയ്യുന്നത് അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക മുത്തലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ അതുപോലെ വെണ്ണയും ഇരട്ടി മധുരവും കൂടി അരച്ച് തേക്കുന്നതും നല്ലതാണ് ചന്ദനവും രാമച്ചവും വെണ്ണയിൽ അരച്ച് തേക്കുന്നത് വളരെ നല്ലതാണ് ഇനി ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങളും കൂടെ കഴിക്കാൻ ശ്രദ്ധിക്കുക ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട് ഇതിൽ പപ്പായ മത്തങ്ങ അവക്കാഡോ ഒലീഷ ഇതിലൊക്കെ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ ഉള്ള ആഹാരങ്ങളൊക്കെ കഴിക്കാൻ ശ്രദ്ധിക്കണം പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതും നല്ലതാണ് അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത് അപ്പോൾ എല്ലാവർക്കും ഈ ഒരു എപ്പിസോഡ് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കണുണ്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയാൽ 3 ഓപ്ഷൻസ് വരും അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ അമർത്തിയാൽ മാത്രമേ ഞാൻ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുടങ്ങാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ എൻ്റെ വീഡിയോസൊക്കെ മുടങ്ങാതെ കാണാനും പറ്റുള്ളൂ അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കൂടി കാണാം ബൈ